വേഗം വലിച്ച് അടുപ്പിക്കണ്ട കുമാര. ആ അമ്പല പരിപാടിയല്ല, എങ്ങനെ ഉണ്ടായിരുന്നു അറിയതേ? അരക്കടില്ലായിരുന്നു. നീയായിരുന്നാ? നിന്റെ അച്ഛന്റെ സൂക്കേട് എങ്ങനെ ഉണ്ട് ഗോപാല? കുറവുണ്ടാ? ഓ, ഒരു കുറവില്ലാന്നേ, അങ്ങനെ തന്നെ കിടക്ക. അല്ല, ഇത്തവണ പൊതുവാള് കുറച്ച് നേരത്തെയാണല്ലോ, കൊയ്ത്തൊക്കെ കഴിഞ്ഞല്ലേ ഉള്ളൂ. കുന്നത്തൂർ പാടി ഉത്സവം തുടങ്ങുന്നതിന് മുമ്പ് എനക്ക് അവിടെ എത്തണപ്പാ. ആ, ഉണ നേരെ വലിക്കടോ. ഗോപാല, ഒന്ന് ഇത് പിടിച്ച. ഒന്നും നടക്കുരാകുക. മുത്തപ്പ രവിയേ, എനക്കൊരു ചായ എടുത്തോ. എന്തൊക്കെയുണ്ട് പൊതുവാളെ വിശേഷങ്ങൾ? കണ്ണൂരും പയ്യന്നൂരും ഒക്കെ കുഴപ്പമാണെന്നാണല്ലോ കേൾക്കണത്. അതൊക്കെ രാഷ്ട്രീയക്കാരൻ്റെ കളിയല്ലടോ, പണിയെടുത്ത് ജീവിക്കണം നമ്മക്കല്ലേ. ഏടാന്ന് മാത്രം അതിന് നേരവും രാജാ സുഖന്നല്ലേ? ആ സുഖം. എന്റെ മംഗലം കഴിഞ്ഞു അല്ലേ? ആ കഴിഞ്ഞു. നമുക്ക് അതിന്റെ കോളൊന്നും കിട്ടിയിട്ടില്ല. അതിനെന്താ പൊതുവളെ, നിങ്ങൾ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവില്ലേ, നമുക്ക് കൂടാം. കൂടാം. നിങ്ങൾ വരാൻ കാത്തിരിക്കായിരുന്നു, ഇന്ന് രാത്രി പാട്ടും കുത്തുമായി ഒന്ന് തകർക്കണം. അതിനെന്താടോ തകർക്കാലോ? അപ്പൊ ഞാൻ നമ്മുടെ പണി തുടങ്ങട്ടെ. ആ നാരായണന്റെ വീട്ടിലൊന്ന് കയറണം, ആടെ കുറച്ച് പാത്രം കൊടുക്കാനുണ്ട്. ശരി, ചെല്ല്. കുറച്ച് പൈസ കുറവുണ്ട്, അടുത്തവണ വരുമ്പോ. ശരിയൊന്നുമില്ലപ്പ, നിങ്ങളെ പ്രയാസം എനിക്ക് അറിഞ്ഞൂടെ. ഒന്ന് പിടിച്ചേ, ആ വാസുവിന്റെ വീട്ടിലൊന്ന് കയറണം. വാസു, വാസുവേ. വാസുവേട്ടനില്ലല്ലോ, പുൽപ്പള്ളി പോയതാ, ഒരു കൂട്ടുകാരന്റെ കല്യാണത്തിന്. അനസൂയമ്മക്ക് പരീക്ഷക്ക് പഠിക്കുമ്പോ കുടിക്കാൻ വെള്ളം വെക്കാൻ വേണ്ടിട്ട് ഒരു തമല വേണമെന്ന് വാസു കഴിഞ്ഞവണ കണ്ടപ്പോ പറഞ്ഞേന്. പിന്നെതാ നിങ്ങ പറഞ്ഞ ഉരുളി. പൊതുവാള് പാത്രങ്ങളൊക്കെ അവിടെ വെച്ചോളൂ, മൂപ്പര് വരാൻ ഉച്ച തിരിയും. നിങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞല്ലേ നാട്ടിലേക്ക് മടങ്ങൂ, പിന്നീട് വന്ന് പണം വാങ്ങിച്ചോളൂ. പൈസ ഇപ്പൊ ആരാ ചോദിച്ചത്? ആ കണക്കെല്ലാം ഞാൻ മൂപ്പരുമായിട്ട് ആയിക്കോളാം. ഇന്നുന്നെല്ലാം തുടങ്ങിയാണ് വാസുമായിട്ടുള്ള ബന്ധം. ആക്കെ പോട്ടെ, നിങ്ങളെ മുഖത്ത് എന്താണ് സുഖമില്ലാത്ത മാതിരി? പനി പിടിച്ചോ? വല്ലാണ്ടുണ്ടല്ലോ. വയ്യ, വല്ലാത്ത തലവേദന, ഞാനകത്ത് കിടക്കുകയായിരുന്നു. നല്ല വേദനയുണ്ടാ? നിൽക്കാനും ഇരിക്കാനും വയ്യ, തല വെട്ടിപ്പൊളിക്കണ പോലെ. ഞാൻ ഒരു മരുന്ന് തരട്ടെ? എൻ്റെ ഓക്ക് തലവേദന ഒരു കൂടപ്പിറപ്പ് പോലെയാണപ്പാ. ഓക്ക് ഞാൻ കൊടുക്കണ ഒരു നാടൻ മരുന്നുണ്ട്, നമുക്ക് അത് നോക്കിയാലോ. ചീരോമുളകിൻ്റെ ചെടി ഉണ്ട് ഇടേ. ഹാ, ദേ നിൽക്കണ സാധനം. ഏടേ നമ്മി, അതേ ഇരിക്കണ. വേണ്ട വേണ്ട പൊതുവാളെ, പൊതുവാണ് പൊയ്ക്കോളൂ. ഒരുപാട് വീടുകളിൽ കയറി ഇറങ്ങണ്ടല്ലേ, ഞാൻ അരച്ച നെറ്റിയിലിട്ടോളൂ. ഇതൊന്ന് നെറ്റീമ പെരട്ടിയാ മതി, 5 മിനിറ്റ് കൊണ്ട് തലവേദന പമ്പ കിടക്കും. ഇങ്ങോട്ട് കിടന്നോ, ഞാൻ പെരട്ടിത്തരാം. മടിക്കണ്ടെന്ന്, തട്ടാനും വൈദ്യനും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മ ഒന്നും ഇല്ലാന്നല്ലേ പറയല്, കിടന്നോ. Thank you.
ആ മരുന്ന് പെരട്ടിട്ടില്ല. രണ്ടു ദിവസം മുമ്പ് കൂടി ഇവിടെ വന്നപ്പോൾ സുമിത്രയുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങി കുടിച്ചതാ. എന്തൊരു സ്നേഹമുള്ള സ്ത്രീയായിരുന്നു. ഇത്രയേ ഉള്ളൂ, ഞാൻ ഇന്നലെ ഒരു 11:30 ഇതിലേ പോകുമ്പോൾ സുമിത്ര മുരിങ്ങേരം നുള്ളുന്നത് കണ്ടതാ. ചിലരെ വേഗം വിളിക്കും, ചിലരെ എത്രയായാലും വിളിക്കില്ല. ചുടുന്നു തന്നെയാ നല്ലത്. രാവിലെ മുതൽ ഓടി നടന്ന ഒരാൾ മണ്ണിനടിയിൽ കിടക്കുമ്പോൾ വീട്ടുകാർക്ക് ചോറിറങ്ങുമോ? അത് നേരാണ്. കൺമുമ്പിൽ കത്തിത്തീർന്ന് വെണ്ണീറാവുന്നത് കാണാമല്ലോ ഇതാവുമ്പോൾ. വാസുദേവൻ ഓഫീസിലോട്ട് വരുത്തി കഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്ന് കരുതി പോറുമ്പ് ഞാൻ തന്നെ ഇങ്ങോട്ട് പോന്നു. ദാ ഇവിടെ ഒന്ന് ഒപ്പിട്ട് തന്നാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ശരിപ്പെടുത്തിക്കൊള്ളാം. അത് വേണ്ടായിരുന്നു, ഞാൻ നാളെ കൃഷി ഓഫീസിലേക്ക് ഇറങ്ങിയിരിക്കുകയായിരുന്നു. പിന്നെ വേണ്ടപ്പെട്ടവർക്ക് എന്തു ചെയ്യാനും എനിക്ക് സന്തോഷമേ ഉള്ളൂ. ചായയൊന്നും വേണ്ടായിരുന്നു. അനസൂയമൊക്കെ സുഖം തന്നെയല്ലോ. ഭാരത സർക്കസ് ഫെയിം രാജപ്പന്റെ 7 ദിവസം നീളുന്ന അത്ഭുതകരമായ സൈക്കിൾ യജ്ഞം നിങ്ങളുടെ ചേക്കാടി സ്കൂൾ ഗ്രൗണ്ടിൽ, തുടർന്ന് മനം മയക്കുന്ന മതാലസമാരുടെ റെക്കോർഡ് ഡാൻസും ഉണ്ടായിരിക്കുന്നതാണ്. അഭ്യാസ പ്രകടനങ്ങളാൽ കാണികളെ വിസ്മയമുളകിതരാക്കിക്കൊണ്ടിതാ രാജപ്പന്റെ സൈക്കിൾ രജ്ഞം ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവരും കടന്നു വരിക, എല്ലാവരും കടന്നു വരിക. സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഇതാ രാജപ്പന്റെ സൈക്കിൾ രജ്ഞം ആരംഭിച്ചിരിക്കുകയാണ്. സംഭാവനകൾ കുമ്പാരമാകുമ്പോൾ പരിപാടികൾ ഗംഭീരമാകുന്നു. ചേകാടിയിലെ ജനങ്ങളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഇതാ രാജപ്പഞ്ചായത്തിന്റെ സൈക്കിൾ രജ്ഞം ആരംഭിച്ചിരിക്കുന്നു. ഇതാ ജോയി ചേട്ടിട്ടിരിക്കുകയാണ് ഒരു നോട്ടുമാല. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക, എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. സംഭാവനകൾ കുമ്പാരമാകുമ്പോൾ പരിപാടികൾ ഗംഭീരമാകും. എല്ലാവരും കൈയയച്ച് സംഭാവന ചെയ്യുക, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. മണിച്ചേട്ടൻ വിളിക്കുകയാണ്, ജോയിസ് ചേട്ടനെ വെല്ലു വിളിച്ചുകൊണ്ട്. മണിച്ചേട്ടിട്ടിരിക്കുന്നു, എല്ലാവരും സഹായിക്കുക, എല്ലാവരും കൈയടിക്കുക, എല്ലാവരും കൈയടിക്കുക. ഇത് ഇവിടെ ഒരു പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരു യുവാവ് 2 രൂപ തന്നെ സഹായിച്ചിരിക്കുന്നു. എല്ലാവരും കൈയയച്ച് സംഭാവന ചെയ്യുക, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അല്ലെ കൈയടിക്കുക.